അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മൾ 2018 മൂവി കാണാൻ പോകുന്നു. 2018 ടൊവിനോയുടെ ഫിലിമാണ്. അപ്പം ഇപ്പം ഏകദേശം ടൈം ഇപ്പോൾ എത്രയാണ്? ഇപ്പൊ ഏകദേശം ടൈം ഇതിലില്ല. ഇപ്പോഴാണ് ഓണായത്. നമ്മൾ ചെറുതായിട്ടൊന്ന് സമയം നോക്കാൻ പോയതാണ്. സമയം 11 മണി അടുപ്പിച്ചേ. അപ്പോൾ അത് കാണാൻ പോണ വിശേഷങ്ങൾ കാണിച്ചു തരാം. പിന്നെ നമുക്കിപ്പോൾ ഒരു പണി കിട്ടിയിരിക്കുന്ന വെച്ചാൽ നമ്മുടെ 2 ബൈക്കുണ്ട്. അതിൽ ഒരു വണ്ടി എണ്ണ തീർന്ന വഴിയിരിക്കുവാണ്. പമ്പിൽ പോയാൽ കുപ്പിയിലെണ്ണ തരത്തില്ല. കാര്യം മറ്റേ ട്രെയിനിൻ്റെ സീൻ കാരണം അപ്പം കുപ്പിയിലെണ്ണ തരത്തില്ല. അങ്ങനെ നമ്മൾ അവന്മാരെയും കത്തോടെ നിൽക്കുകയാണ്. വണ്ടി തള്ളിക്കൊണ്ട് അവർ പോയേക്കുവാണ്. കുറച്ച് നടക്കണം, അപ്പോഴത്തേക്കും അവന്മാരെ എത്തും. അപ്പം എന്തായാലും മൂവി കണ്ടിട്ട് നമ്മുടെ അഭിപ്രായം, നമ്മുടെ ഒപ്പീനിയൻ നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ അല്ല 11-17 സോറി. എടി 2018 ഒന്ന് എവിടെ ആലാല് ജോസഫ്. അയ്യോ ഇല്ലടാ പറ മറ്റേ ഓം ശാന്തി ഓഷാണ് ഡയറക്ടർ. എക്സ്പ്രഷൻ വരുത്തണമെങ്കിൽ കുറെ സമയം എടുക്കും. അത് രാത്രി ഇറക്കാൻ പറ്റില്ല. ഗൂഗിളിന്റെ ഫാൻസ് ആരോടുണ്ട്? ഇൻസ്റ്റാ ഐഡി ഒക്കെ ഒട്ടിച്ചേക്കുന്നത് 100K MPH. സെക്കൻഡ് ഷോയും ലാസ്റ്റ് ഷോയും, ലാസ്റ്റ് ഷോ അല്ലേ ഇത്, നൈറ്റ് ഷോയും തിരിച്ചറിയാനുള്ള സാമാന്യ ബോധം വേണം. ഞാൻ എടുത്ത് ചോദിച്ചത് സെക്കൻഡ് ഷോ ആണ് ലാസ്റ്റ് ഷോ ആണ്. ഡയറക്ടർ വന്നിടക്കണവനാണ്. എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ? ഇതിന്റെ സിനിമ എങ്ങനെ ഉണ്ടായിരുന്നടാ? എവരിവൺ ഈസ് എ ഹീറോ. സിനിമ എന്നൊക്കെ വെച്ചാണ്ടല്ലേ അടിപൊളി സിനിമ. വെളിയിറങ്ങിയിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാം പറയാം. അപ്പോൾ 2018 മൂവി കണ്ടിട്ട് നമ്മൾ പുറത്തോട്ട് ഇറങ്ങി. മസ്റ്റ് വാച്ച് മൂവിയാണ്. മസ്റ്റ് വാച്ച് തിയേറ്റർ എക്സ്പീരിയൻസ് മസ്റ്റ് ആണ്. ലൈക്ക് അന്ന് നമ്മുടെ കേരളത്തിൽ നടന്ന സംഭവം കറക്റ്റ് ആയിട്ട് അതിനകത്ത് ആവിഷ്കരിച്ച് വെച്ചിട്ടുണ്ട്. കറക്റ്റ് വി എഫ് എക്സും കാര്യങ്ങളും എല്ലാം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഇൻസ്റ്റയിലും നമ്മുടെ സോഷ്യൽ മീഡിയസിലൊക്കെ കണ്ടതാണ്. അതിന് ആ പടത്തിന് വേണ്ടിയിട്ട് മാത്രം പ്ലോട്ട് സെറ്റ് ചെയ്ത് എല്ലാം മേക്ക് ഓവർ ചെയ്തിട്ടുള്ളതാണ്. മസ്റ്റ് വാച്ച് ആണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ കണ്ടിരിക്കേണ്ട മൂവി തന്നെയാണ്. ഗൂസ് ബംസ് സെക്കൻഡ് ഹാഫ് ഒക്കെ ഒരേ പൊളി. ഒരു രക്ഷയില്ല. ലാഗ് എന്ന് പറയുന്ന സാധനം ഒട്ടുമില്ല. സെന്റിമെന്റലായിട്ടും എങ്ങനെ നോക്കിയാലും അടിപൊളിയാണ്. ഒരു മെസ്സേജ് കൺവേ ചെയ്യുന്നുണ്ട് എന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, എവറി വൺ ഈസ് എ ഹീറോ. ഞാൻ പിന്നെ പറയുവാണ്, തിയേറ്റർ എക്സ്പീരിയൻസ് മസ്റ്റ് ആണ്. പോയി കണ്ടിരിക്കേണ്ട പടം തന്നെയാണ്. ഗോവിലേ പറയൂ. ജയ് ജവാൻ. അവൻ അതേ പറയാനുള്ളു. വീട്ടുകാരൊക്കെ കാണും, ഞാൻ പറഞ്ഞിട്ടുണ്ട് അവസാനം. അതെ, നീ വ്ളോഗ് എടുത്തിട്ട് മറ്റേ ജയ് ജവാൻ ടോവിനോ അടുത്ത് ജവാനാണ്. ഞാൻ ജയ് ജവാൻ പോലെ എന്ത് തെറ്റാണ്. അപ്പൊ ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വേറെ വിശേഷങ്ങളൊന്നും ഇല്ല. അപ്പൊ ഓക്കെ, എനിക്ക് വേറെ വിശേഷം പറ. അല്ല ടോവിനോ വന്നു. ടോവിനോ ടോവിനോനെ കണ്ട. അതിനകത്ത് കാണിക്കോടാ. ഞാൻ എന്തിനാ ഇതീ പറയുന്നത്? സെൻസർ ചെയ്തിട്ടാണ് ഇടുന്നത്.
നീ ഒരു സെൻസർ എന്റെ ഫോണിൽ എടുത്തത് സെൻസറിൽ വീട്ടിൽ ഞാൻ നമ്മൾ അടുത്ത S22 അൾട്ര മേടിച്ചു ഗൈസ്. പിന്നെ നമ്മളെ കൂടെ ഉള്ള കൃഷ്ണ എന്ന് പറയുന്ന വ്യക്തി അവിടുന്ന് ട്രെയിൻ കേറിയെന്ന് പറയുന്നു, ഇങ്ങ് വരും പറയപ്പെടുന്നു. അതാണ് പുള്ളി ഇല്ലാത്തത്. പുള്ളിയുടെ ഫാൻസിന് വേണ്ടിട്ടാണ് പറയുന്നത്. പുള്ളി പുള്ളിക്ക് കുറച്ച് ഫാൻസ് ഒക്കെ ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പൊ ഓക്കെ ബൈ, വീട്ടിലോട്ട് പോവുകയാണ്. ഇപ്പൊ എത്ര മണിയായി? 3 മണിയായി. അപ്പൊ ഓക്കെ, കറ്റാ.